നമ്മളെ മുന്നിൽ അവതരിപ്പിച്ചു തന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ബഹുമാനപ്പെട്ടവർക്ക് ആഫിയത്തിന്റെ ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാല്ലാ കുറെ നീട്ടുന്നതല്ല, മഴക്കാലം കൂടിയാണ്. എല്ലാം കണക്കിൽ വെച്ചുകൊണ്ട് എല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ ഇൻഷാല്ലാ ബഹുമാനപ്പെട്ട ഹദ്ദാദ് തങ്ങളവർഗൾ മജ്ലിസിന് മുമ്പ് ഒരു രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കുന്നു. ആദരപൂർവ്വം തങ്ങളവർഗളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മാഈൻ. അമ്മാ ബഅദു, ഫഅഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും ആദരവായ ഉസ്താദ്, മറ്റു മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ, അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വിശുദ്ധമായ റമദാനിലെ 17 അസ്തമിച്ച 18 രാത്രിയിലാണ് ഞാനും നിങ്ങളും ഉള്ളത്. വിശുദ്ധമായ റമദാൻ മാസം 17 ദിവസം നമ്മോട് വിട പറഞ്ഞുപോയി. ഇനി ബാക്കിയുള്ളത് 12-13 ദിവസങ്ങൾ മാത്രം. രാജാധിരാജനായ അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെയും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദര സഹോദരിമാർ, ഭാര്യ സന്താനങ്ങൾ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, ദുആ കൊണ്ടേൽപ്പിച്ചവർ, നമ്മുടെ മുഹിബ്ബീങ്ങൾ എല്ലാവരെയും അല്ലാഹു റമദാൻ അനുകൂലമായ സാക്ഷി നിൽക്കുന്ന ആളുകളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ ജന്നത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടാൻ നമുക്കും അവർക്കും അല്ലാഹു റബ്ബിൻ്റെ മഹദ് ഫളുൽ കൊണ്ട് അനുഗ്രഹം ചെയ്യുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഈ നാട്ടിൽ 2 വർഷത്തിലേറെയായി, ഇതിനു മുമ്പ് പയോട്ടയിൽ 2 വർഷത്തോളം അസ്മാഉൽ ബദർ ചൊല്ലി ദുആ ചെയ്യുന്ന മജ്ലിസ് നാം സംഘടിപ്പിച്ചു വരുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിൻ്റെ ഏറ്റവും മഹത്വമുള്ള അടിമകൾ, അത് അമ്പിയാക്കളാണ്. അല്ലാഹുവിൻ്റെ അടിമകളെ കൂട്ടത്തിൽ വെച്ച് അല്ലാഹുവിലേക്ക് ഏറ്റവും അടുത്തവർ, അല്ലാഹുവിങ്കൽ ഏറ്റവും ആദരവുള്ളവർ, പവറുള്ളവർ, അത് അമ്പിയാക്കളാണ്. അമ്പിയാക്കൾ കഴിഞ്ഞാൽ പിന്നെ അല്ലാഹുവിങ്കൽ സ്ഥാനമുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മുഅ്മിനായി ജീവിച്ച സ്വഹാബികൾക്കാണ്. ആ സ്വഹാബികളെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പവറുള്ളവർ അത് ബദരീങ്ങളാണ്. അതിൻ്റെ കാരണങ്ങളെല്ലാം
പല പ്രാവശ്യം നാം സംസാരിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനിന്റെ പ്രബോധനവുമായി കടന്നു വന്നപ്പോൾ കൂട്ടിന് സഹായത്തിന് ആളുകൾ കുറവായിരുന്നു. ബഹുമാനപ്പെട്ട ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്ത് റളിയല്ലാഹു അൻഹ, ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, ഇതുപോലെയുള്ള അടുത്ത അടുത്ത ആളുകൾ മാത്രം ആദ്യം കടന്നു വന്ന് പുതിയ ഒരു സന്ദേശവുമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നപ്പോൾ പിന്താങ്ങിയവർ വളരെ കുറവായിരുന്നു. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഹഖ് യാഥാർത്ഥ്യം യാഥാർത്ഥ്യമായി മനസ്സിലാക്കുകയും അത് പരസ്യമായി പ്രഖ്യാപിക്കുകയും ഉൾക്കൊള്ളുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്തവരാണ് ബദരീങ്ങൾ. സൂറത്തു തൗബയിലെ ഞാൻ ആദ്യം മോദി വെച്ച ആയത്ത് والسابقون الاولون من المهاجرين والانصار മുഹാജിറുകളെ കൂട്ടത്തിൽ നിന്നും അൻസാറുകളെ കൂട്ടത്തിൽ നിന്നും ആദ്യമാദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ പല അഭിപ്രായങ്ങളും ആയത്തുകൾ വിശദീകരിച്ച പണ്ഡിതർ എഴുതി വെച്ചത് കാണാം. പ്രബലമായ അഭിപ്രായമായി പറയുന്നത് അത് ബദരീങ്ങൾ എന്നാണ്. മുഹാജിറുകളെ കൂട്ടത്തിൽ നിന്നും, മുഹാജിർ എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മക്കയിലെ എല്ലാ സൗകര്യങ്ങളും സ്വന്തം വീടും സ്ഥലവും സമ്പത്തും കുടുംബവുമെല്ലാം ഒഴിവാക്കി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ മദീനയിലേക്ക് യാത്ര പോയവർ, അവരാണ് മുഹാജിറുകൾ. ഇങ്ങനെ വന്ന മുഹാജിറുകളെ സ്വന്തം സമ്പാദ്യവും സ്വന്തം കുടുംബവും എല്ലാം പകരം കൊടുത്ത് സംരക്ഷിച്ചവരാണ് അൻസ്വാറുകൾ. ഇവരെ കൂട്ടത്തിലെ ആദ്യമാദ്യം മുന്നിലേക്ക് വന്നവർ, അതിനൊരു പവറുണ്ടാകും. എല്ലാ വിഷയത്തിലും എങ്ങനെയാണ് ആദ്യമാദ്യം ഒരു ഖൈറിന്റെ വാതിൽ ഭാഗത്തേക്ക് വരുന്നവർ, അവർക്ക് ശറഇന്റെ ഭാഗത്തിൽ വലിയൊരു അംഗീകാരമുണ്ടാകും, വലിയ കൂലി ഉണ്ടാകും. ഒരാൾ ഒരു നല്ല കാര്യം ചെയ്യുന്നു, അയാളെ കണ്ടിട്ട് മറ്റൊരാൾ ആ നല്ല കാര്യം ചെയ്യുന്നു, എന്നാൽ ഒന്നാമത്തെ ആൾ അതിന് കാരണക്കാരനായി എന്ന കാരണം കൊണ്ട് രണ്ടാമത്തെ ആൾ ചെയ്യുമ്പോഴും അയാൾക്കതിന്റെ കൂലി കിട്ടും. ഒരാൾ ളുഹൂർ നിസ്കാരത്തിന്റെ മുമ്പ് നാലുറക്കാഴ്ച സുന്നത്ത് നിസ്കരിക്കുന്നു, മറ്റൊരാൾ സുന്നത്ത് നിസ്കരിക്കാതെ പോകുന്ന മനുഷ്യൻ, അദ്ദേഹം നാലുറക്കാഴ്ച നിസ്കരിക്കുന്നുണ്ടല്ലോ സുന്നത്ത് നിസ്കാരം, അദ്ദേഹത്തിന് വാജിബല്ലാത്ത നിസ്കാരം അദ്ദേഹം നിസ്കരിക്കുന്നു, ഞാനും എന്റെ റബ്ബിന്റെ മുമ്പിൽ അദ്ദേഹം നിസ്കരിക്കുന്നത് പോലെ നാലിറക്കാഴ്ച ളുഹൂറിന്റെ മുമ്പ് നിസ്കരിക്കട്ടെ, ളുഹൂറിന്റെ ശേഷം നാലിറക്കാഴ്ച നിസ്കരിക്കട്ടെ, അല്ലെങ്കിൽ അസ്റിന്റെ മുമ്പ് നാലിറക്കാഴ്ച നിസ്കരിക്കട്ടെ, അല്ലെങ്കിൽ ളുഹ നിസ്കാരം ഞാൻ എട്ടിറക്കാഴ്ച നിസ്കരിക്കട്ടെ, തഹജ്ജുദ് ഞാനും പതിവാക്കട്ടെ, മറ്റൊരാളെ കണ്ട് ഒരാൾ ജീവിതത്തിലേക്ക് ഇതുപോലെയുള്ള ആശയങ്ങൾ പകർത്തിയാൽ ഒന്നാമത്തെ ആൾക്കും ഇയാളെ ചെയ്യുന്നത് പോലെയുള്ള കൂലി കിട്ടുമെന്ന് ശറഇ നമ്മെ പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് ഇസ്ലാമിൽ മെമ്പറില്ലാതിരുന്ന കാലം, ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയിറക്കുന്നു രാജാധിരാജനായ റബ്ബ് സുബ്ഹാനഹു വതആല. والسابقون الاولون من المهاجرين والانصار മുഹാജിറുകളുടെ കൂട്ടത്തിൽ നിന്നും അൻസാറുകളുടെ കൂട്ടത്തിൽ നിന്നും ആദ്യമാദ്യം ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളും, അവർക്ക് മാത്രമല്ല അല്ലാഹു സുബ്ഹാനഹു വതആല പവർ കൊടുക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വതആല പവർ കൊടുക്കുന്നത്. والذين اتبعوهم بإحسان അവരെ പിൻപറ്റുന്ന ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല പവർ കൊടുക്കുന്നു.
والذين اتبعوهم بإحسان إحسان وند أورا بنبجن آلقا അവർക്കും രാജാതിരാജനായ അല്ലാഹു സുബ്ഹാനഹു വതആല അംഗീകാരം കൊടുക്കുകയാണ്. എന്താണ് റബ്ബിന്റെ അംഗീകാരമെന്നോ, റളിയല്ലാഹു അൻഹും, അല്ലാഹുവിന് അവരവല്ലാത്ത പൊരുത്തമാണ്, റബ്ബിന് അവരവല്ലാത്ത ഇഷ്ടമാണ്. ആരാണ് റബ്ബെന്ന് നിങ്ങൾക്കറിയൂലേ? നമ്മയും അവരെയും സൃഷ്ടിച്ചുവൻ അല്ലാഹുവാണ്. നമുക്കും അവർക്കും വായു തന്നത് അല്ലാഹുവാണ്. വായു തരുന്നവനും അല്ലാഹുവാണ്. അന്നവും പാനീയവും എല്ലാ സൗകര്യങ്ങളും തരുന്നവൻ അല്ലാഹുവാണ്. ആ അല്ലാഹു പറയുന്നു, ആ റബ്ബിന് അവരവല്ലാത്ത പൊരുത്തമാണ്. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ബദരീങ്ങള അല്ലാഹു പൊരുത്തപ്പെട്ടിരിക്കുന്നു. അല്ലാഹുവിന് ഇങ്ങോട്ട് പൊരുത്തമാണ് എന്ന് മാത്രമല്ല, വറദു അൻഹു, ഈ ബദരീങ്ങൾക്ക്, ബദരീങ്ങളെ പിന്നാലെ കൂടുന്നവർക്ക്, ബദരീങ്ങളെ പിൻപറ്റുന്നവർക്ക്, അവർക്ക് റബ്ബിനെയും അല്ലാത്ത പൊരുത്തമാണ്. റബ്ബിന്റെ നിയമങ്ങൾ അവർക്ക് പൊരുത്തമാണ്, റബ്ബിന്റെ ശറഅ അവർക്ക് പൊരുത്തമാണ്, റബ്ബിന്റെ തീരുമാനങ്ങൾ അവർക്ക് പൊരുത്തമാണ്. റബ്ബ് ഹലാലാക്കിയത് അവർ പൊരുത്തപ്പെടുന്നു, റബ്ബ് ഹറാമാക്കിയതും അവർ പൊരുത്തപ്പെടുന്നു. അങ്ങനെ റബ്ബിനെ എല്ലാ അർത്ഥത്തിലും പൊരുത്തപ്പെടുന്നവരാണ്. وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا. وأعد لهم الله سبحانه وتعالى അവർക്ക് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ജന്നാത്തിൻ സ്വർഗങ്ങൾ. ബദരീങ്ങൾക്ക് അല്ലാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ബദരീങ്ങളെ പിൻപറ്റുന്നവർക്ക് അല്ലാഹു സ്വർഗത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. تجري من تحتها الأنهار خالدين فيها أبدا. സ്വർഗത്തിന്റെ താഴ്ഭാഗത്തുകൂടി അരുവികളങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, അരുവികളങ്ങനെ ഒലിച്ചു പോകുന്നുണ്ട്. അങ്ങനെയുള്ള സ്വർഗമാണ്. സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ട ആവശ്യമില്ല. കാലാകാലവും എല്ലാ കാലത്തും ആ സ്വർഗത്തിൽ അവർക്ക് താമസിക്കാം. ബദരീങ്ങൾക്ക് റബ്ബ് കൊടുത്തത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പച്ചയായി ഉണർത്തുകയാണ്. ബദരീങ്ങളെ പിന്നാലെ കൂടുന്നവർക്ക് അല്ലാഹു വല്ലാത്ത മഹത്വം കൊടുക്കുകയാണ്. ബദരീങ്ങളെ പിൻപറ്റുന്നവർക്ക്, ബദരീങ്ങളുടെ മാർഗം സ്വീകരിക്കുന്നവർക്ക് അല്ലാഹു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. الفوز العظيم ഉമ്മമാരെ, ഉപ്പമാരെ, ബദരീങ്ങളെ വിജയമുണ്ടല്ലോ, അല്ലാഹുവിന്റെ പൊരുത്തം വാങ്ങിയ വിജയം, റബ്ബിനെ പൊരുത്തപ്പെട്ട ഒരു അംഗീകാരം. അല്ലാഹു സുബ്ഹാനഹു വതആല പരലോകത്ത് സ്വർഗം ഈ ദുനിയാവിൽ വെച്ചു തന്നെ വാഗ്ദാനം കൊടുത്ത ആ വലിയ വിജയം, അതാണ് വലിയ മഹത്വമുള്ള വിജയം കേട്ടോ. അതുകൊണ്ട് അതുപോലെയുള്ള വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും പ്രവർത്തിക്കണം. നമ്മളെല്ലാവരും അതിനുവേണ്ടിയാകണം അധ്വാനിക്കേണ്ടതോ. നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കേണ്ടത് അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ്, ബദരീങ്ങളെ പിൻപറ്റാൻ വേണ്ടിയാണ്, മഹത്തുകൾ കാണിച്ചു തന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ അധ്വാനിക്കേണ്ടത്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ കൂടുന്നവരെല്ലാം വല്ലാത്ത സ്നേഹമുള്ളവരാണ് ബദരീങ്ങളോട്. എനിക്കറിയാം, ഒന്നര മാസം മുമ്പായിരുന്നു ഒരു ബദരീയ മജ്ലിസ് കഴിഞ്ഞ മാസം നമ്മൾ കഴിച്ചത്. അതിനുശേഷം ഈ ഒന്നര മാസത്തിനിടയിൽ നൂറുകണക്കിന് ആളുകൾ, എത്രയോ ആളുകൾ ഫോൺ വിളിച്ചിട്ടും നേരിട്ടും അല്ലാതെയും എല്ലാ സമയത്തും, ചിലപ്പോൾ രാത്രി 12 മണിക്ക് വന്നവരുണ്ട്, രാവിലെ സുബ്ഹി നിസ്കാരത്തിന്റെ ഉടനെ വന്നവരുണ്ട്, വലിയ തിരക്കുള്ള സമയത്ത് വന്ന് കയറിയ ആളുകളുണ്ട്. എന്തിനു വേണ്ടിയാണ് വരുന്നതെന്നോ, ബദരീങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്തിട്ട് ദുനിയാവിലുള്ള പ്രയാസങ്ങൾ മാറിക്കിട്ടാ, അതിനെ ബദരീങ്ങളെ ഇടയാളന്മാരായി കാണുന്നവരാണവർ.
ബദരീങ്ങൾക്കതിനെ പവറുണ്ടെന്ന് മനസ്സിലാക്കിയവരാണവർ. അങ്ങനെ മനസ്സിലാക്കിയ മുഅ്മിനീങ്ങളോട് ഞാനൊന്ന് ഉണർത്തട്ടെ, ബദരീങ്ങൾക്ക് ഈ പവർ കിട്ടാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ ഉസ്താദിന്റെ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാക്കിയില്ലേ? എത്രയോ ഇരട്ടികൾ വരുന്ന, മൂന്നിരട്ടി വരുന്ന ശത്രുക്കളോ, ആ ശത്രുക്കൾക്കെതിരെ വെറും 313 സ്വഹാബത്ത്, ആയുധം കുറവാണ്, സാമഗ്രികൾ കുറവാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലും ഈമാനിന്റെ ശക്തി കൊണ്ട്, ഈമാനിന്റെ പവർ കൊണ്ട് സമരം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോ അല്ലാഹുവിന്റെ ദീനിന്റെ ഖിവാമാണ്, അല്ലാഹുവിന്റെ ദീന് എല്ലാ കാലത്തും ഇവിടെ ഉണ്ടാകണമെന്നുള്ള നിയ്യത്തില് ബദരീങ്ങൾ അവരുടെ ശരീരവും അവരുടെ സമ്പത്തും അവരുടെ ജീവിതവും അല്ലാഹുവിന്റെ മാർഗത്തിൽ സമർപ്പിക്കാൻ അങ്ങ് തയ്യാറായപ്പോ അല്ലാഹു കൊടുത്ത അംഗീകാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയോട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ബദർ യുദ്ധത്തിന്റെ മുമ്പ് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം രാജാതിരാജനായ റബ്ബിനോട് ദുആ ചെയ്യുന്നു, അല്ലാഹുവെ ഈ ചെറിയ സംഘത്തെ ഇന്ന് പരാജയപ്പെടുത്തിയാൽ ഈ ചെറിയ 313 സംഘം ഭക്ഷണം കിട്ടിയിട്ടില്ല, നോമ്പുകാരാണ്, അങ്ങനെ ഭക്ഷണത്തിന് വകുപ്പില്ലാതെ വരുന്നവരാണ്, പട്ടിണി കിടക്കുന്നവരാണ്, ആയുധങ്ങൾ കുറവാണ്, വാഹനങ്ങൾ കുറവാണ്. പക്ഷേ മദീനയുടെ എത്രയോ ഇപ്പുറത്തേക്ക് സമരത്തിന് വേണ്ടി വന്ന ഈ ചെറിയ സംഘം, ഈ സംഘത്ത് ആ വലിയ സംഘത്തിനെ കൊണ്ട് നീ പരാജയപ്പെടുത്തിയാൽ അപ്പുറത്ത് എല്ലാവിധ സന്നാഹങ്ങളുണ്ടോ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്, വാഹനങ്ങളുണ്ട്, കള്ളുണ്ട്, പെണ്ണുണ്ട്, എല്ലാവിധ തോന്നിവാസങ്ങളുമുണ്ട്. പക്ഷേ ഈമാനിന്റെ കുറവ് അത് വല്ലാത്ത കുറവായി പോയി. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തു, ഈ ചെറിയ സംഘത്തെ റബ്ബേ ഇന്ന് നീ പരാജയപ്പെടുത്തിയാലും ഈ ഭൂമിലോകത്ത് പിന്നെ നിന്നെ ആരാധിക്കാൻ ആളുണ്ടാവൂല, അതുകൊണ്ട് വേണ്ട സഹായം റബ്ബേ നീ ചെയ്തു കൊടുക്കണേ. കാരുണ്യത്തിന്റെ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് ദുആ ചെയ്തപ്പോ റബ്ബങ്ങ് സ്വീകരിച്ചു, മലക്കുകളെ ഇറക്കി അങ്ങ് സഹായിച്ചു. ചെറിയ സംഘം ശത്രുപാളയത്തിലുള്ള വലിയ വലിയ കൊല കൊമ്പന്മാരെ വെട്ടി നിരത്തിയപ്പോൾ വലിയ വെല്ലുവിളികളുമായി, വലിയ ഭീമ്പുകളുമായിട്ട് വന്ന, വലിയ വർത്തമാനങ്ങളുമായിട്ട് വന്ന അബൂജഹലിനെ പോലെയുള്ള, ഉത്തുബത്തിനെ പോലെയുള്ള, ഷൈബത്തിനെ പോലെയുള്ള വലിയ കൊമ്പന്മാരെ അങ്ങ് തകർത്തടിച്ചത് എന്തുകൊണ്ടാണെന്നോ, ഈമാനിന്റെ പവർ കൊണ്ടാണ് അവരങ്ങ് സമർപ്പിച്ചതാണോ, അവരുടെ മനസ്സ് അല്ലാഹുവിന്റെ ദീനിന് സമർപ്പിച്ചു പോയതാണോ, ബദരീങ്ങൾ അവരുടെ ശരീരവും ദീനിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായി വന്നതാണ്. ആ വലിയ സമർപ്പണത്തിന്റെ കാരണമുണ്ടല്ലോ, ബദർ നമുക്ക് നൽകുന്ന പാഠമതാണ്. ബദരീങ്ങളെ സ്നേഹിക്കുന്ന മുഹിബ്ബീങ്ങളോട് ഞാനൊന്നു പറയട്ടെ, നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പല്ലു കൊടുത്തു വളർത്തിയ പ്രസ്ഥാനമല്ലേ ഈ ദീന്. ഈ ദീനിന് നിങ്ങൾ നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി പണയം വെച്ചാൽ, ദീനിന്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും കത്തിക്കരയാക്കിയാൽ, അതിന് വില കൽപ്പിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ചാൽ ബദരീങ്ങളോടുള്ള സ്നേഹം പൂർണ്ണമാകുന്നുണ്ടോ? ആ സ്നേഹം പൂർണ്ണമാകൂല. ബദരീങ്ങളെ എനിക്ക് വല്ലാത്ത സ്നേഹമാണെന്ന് പറയുക, പക്ഷെ ബദരീങ്ങൾ കാണിച്ചു തന്ന മാർഗം, അവർ കാണിച്ചു തന്ന ഒരു ആദർശം, അവർ കൈമാറി തന്ന ഒരു ദീന്, ആ ദീനനുസരിച്ച് ജീവിക്കാൻ വലിയ വിഷമം കാണിക്കുന്നു. എന്നാൽ നിന്റെ മഹബത്ത് മോനെ പൂർണ്ണമല്ല, മഹബത്ത് ക്ലിയറായിട്ടില്ല കേട്ടോ, കാപട്യം വന്നു പോയിട്ടുണ്ട്. അല്ലാഹ് ഞങ്ങളെ കാത്തുരക്ഷിക്കണം റഹ്മാനെ. ബദരീങ്ങളോടുള്ള മഹബത്ത്, നിന്റെ മഹാന്മാരോടുള്ള മഹബത്ത്,
അത് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന മഹബത്താക്കി മാറ്റിത്തരണം റഹ്മാനെ. അവർ കാണിച്ചു തന്ന മാർഗം, ആ മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അവർ കാണിച്ചു തന്ന മാർഗത്തെ തൊട്ട് നമ്മെ പിന്തിരിപ്പിക്കുന്നത് പല കാരണങ്ങളാണ്. ദുനിയാവിന്റെ വഞ്ചനയാണ്. ദുനിയാവിലുള്ള സൗകര്യങ്ങൾ അങ്ങനെ കാണുമ്പോ ദുനിയാവിലുള്ള ഓരോ സൗകര്യങ്ങൾ നമ്മുടെ കണ്ണിൽ പെടുമ്പോ ചിലപ്പോ ആദർശം നമ്മൾ കൈവടിയുകയാണ്. നമ്മുടെ ആശയം നമ്മൾ ഒഴിവാക്കുകയാണ്. നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ദീന്, നമ്മൾ പഠിച്ച ദീൻ അത് വലിച്ചെറിയുകയാണ്. അതിനുള്ള കാരണം ദുനിയാവിന്റെ സൗകര്യങ്ങളാണ്. അങ്ങനെ വരുന്ന ദുനിയാവുണ്ടോ? ദുനിയാവിന്റെ സൗകര്യങ്ങളുണ്ടോ? നാളെ പരലോകത്ത് നിനക്ക് പ്രതികൂലമാണ് കേട്ടോ. ഫലാ തഗുറന്നകുമുൽ ഹയാത്തു ദുനിയാ, ദുനിയാവിലെ ജീവിതം നിങ്ങളെ വഞ്ചിപ്പിക്കാതിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല പല സ്ഥലത്തു പറഞ്ഞതു കാണാം, ദുനിയാവിലെ ജീവിതത്തിൽ നിങ്ങൾ പൊട്ടുപോകാതിരിക്കട്ടെ. ദുനിയാവിലെ ജീവിതമാണ് ജീവിതമാണെന്ന് കരുതി നിങ്ങൾ അതിന്റെ പിന്നാലെ കൂടി ആഹ്റം പണയം വെക്കാതിരിക്കട്ടെ. ദുനിയാവിന്റെ പിന്നാലെ കൂടിയിട്ട് ആഹ്റം നഷ്ടപ്പെടുത്തുക, അതെങ്ങനെയാണ്? നമ്മുടെ ജീവിതത്തിൽ നേരം പുലരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങൾ അങ്ങ് നോക്കിയാൽ മതി. ദീനിനാണോ പ്രാമുഖ്യം കൊടുക്കുന്നതോ അല്ല ദുനിയാവിനാണോ പ്രാമുഖ്യം കൊടുക്കുന്നതോ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും അങ്ങ് നോക്കിയാൽ മതി. മറ്റൊരാരുടെ ജീവിതത്തിലേക്ക് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മനസ്സിലാകും നമ്മുടെ ജീവിതത്തിൽ ആർക്കാണ് ഏതിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെന്ന്. നാം ദീനിന് പ്രാധാന്യം കൊടുക്കുമ്പോഴേ ബദരീങ്ങളോടുള്ള മഹബ്ബത്ത് പൂർണ്ണമാകുന്നുള്ളൂ. അതുകൊണ്ടാണ് ബദരീങ്ങളെ പേരിന് പോലും റബ്ബുവല്ലാത്ത പവർ കൊടുത്തത്. ബദരീങ്ങളെ പേരിന് ഓതുന്ന ലോകർക്ക് ബദനിൽ വബാക്കൾ അണവില്ല എന്നോവർ. ബദർമാലയിൽ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ന് ഉച്ചക്ക് നമ്മളിവിടെ ബദർമാല നല്ലതുപോലെ ചൊല്ലി ദുആ ചെയ്തിട്ടുണ്ട്. ബദർമാലയിൽ കാണാം ബദരീങ്ങളെ പേരിന് ഓതുന്ന ആളുകൾക്ക് ശരീരത്തിലെ ക്യാൻസർ വരൂല. മോനെ നിന്റെ ശരീരത്തിലെ കിഡ്നി ഫൈലായി പോകൂല. വേണ്ടാത്ത കേൾക്കാത്ത അസുഖങ്ങൾ കൊണ്ട് നീ ബുദ്ധിമുട്ടൂല. ബദരീങ്ങളെ പേരിനെ ചൊല്ലണം. എന്താണ് ബദരീങ്ങളെ പേരിനുള്ള ബർക്കത്ത്? ബദരീങ്ങളെ പേരെന്താണ്? അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു, അല്ലേ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. ബദരീങ്ങളെ പേര് എന്താണ്? അതെല്ലാം പലർക്കും നമുക്കും എല്ലാവർക്കുമുള്ള പേരാണ്. പക്ഷേ ബദരീങ്ങൾക്കുള്ള പേര് എന്താണ്? ആ പേരിന് മാത്രം വലിയ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം, അതിന്റെ കാരണം അള്ളാഹുവിന്റെ ദീനിനെയാണ് അവർ മുഖവിലക്കെടുത്തത് എന്ന കാരണം കൊണ്ടാണ്. അള്ളാഹുവിന്റെ ദീനായിരുന്നു അവർക്ക് വിഷയം. നമുക്കിന്ന് ദുനിയാവാണ് വിഷയം. ദുനിയാവാണ് വിഷയം, ദീന് വിഷയമല്ല. നിസ്കാരം കല ആയാലും പ്രശ്നമില്ല, എന്റെ ജോലിയെങ്ങ് നടക്കട്ടെ. ലോറി നിസ്കാരം കല ആക്കുന്നവർ ഉണ്ടോ? ജോലിയുടെ പേര് പറഞ്ഞിട്ട് എങ്ങനെയാണ് ആ ജോലിയിൽ നിന്ന് ലുഹുറി നിസ്കാരത്തിന്റെ സമയത്ത് ഞാൻ ഫ്രീ ആകുക എന്ന് ചിന്തിക്കുന്നവരുണ്ടോ? എന്റെ ബിസിനസിന്റെ തിരക്കിന്റെ സമയത്ത് നല്ല ഓട്ടമുള്ള സമയത്ത് എങ്ങനെയാണ് ഞാൻ നിസ്കരിക്കാൻ സമയം കണ്ടെത്തുക? അല്ലെങ്കിൽ രാത്രി 12 മണിക്കും 1 മണിക്കും ഒന്ന് ഉറങ്ങിയ ഞാൻ സുബ്ഹി നിസ്കാരത്തിന് എങ്ങനെ എണീക്കാനാണ്? ഒരു 7 മണിയോ 8 മണിയോ ആകുമല്ലോ എണീക്കുമ്പോ. അങ്ങനെ നീ നിന്റെ കാര്യത്തിന് വേണ്ടിയാണ്, ദുനിയാവിന്റെ കാര്യത്തിന് വേണ്ടിയാണ്, ദുനിയാവിലെ നക്കാപ്പിച്ചകൾക്ക് വേണ്ടിയാണ് നീ പ്രാമുഖ്യം കൊടുക്കുന്നതെങ്കിൽ ദീന് നിനക്ക് വിഷയമാകൂല. ചില ആളുകളെ കാണാം അവർക്ക് ദീനാണ് വിഷയം. കച്ചവടം ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും അവർ ജമാഅത്തിന്റെ സമയത്ത് നിസ്കാരത്തിന്റെ സമയത്ത് അവരുടെ ഷോപ്പ് പൂട്ടിപ്പോകുന്നു. ഞാൻ 2003 പുത്തൻപള്ളിയിൽ റമദാനിൽ ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ഹാജിയാരുണ്ടായിരുന്നു അവിടെ. അദ്ദേഹത്തിന്റെ കച്ചവടമാണ്. അദ്ദേഹം ലുഹുറു വാങ്ങി കൊടുക്കുന്ന ആ സമയത്തിന്റെ 10 മിനിറ്റ് മുമ്പ് ഷോപ്പങ്ങ് പൂട്ടും. എന്നിട്ട് അദ്ദേഹം പള്ളിയിൽ പോയി ഓതിക്കഴിഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഷോപ്പ് തുറക്കുള്ള 1 മണിക്കൂർ ലീവാകും.
അസറിനും അങ്ങനെ തന്നെയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങളെ കച്ചവടം പോകൂലേ? അദ്ദേഹം പറഞ്ഞു, എന്റെ ഏറ്റവും വലിയ കച്ചവടം നിസ്കാരമാണ്. ഇത് പരലോകത്തേക്കുള്ള കച്ചവടമാണ്. അല്ലാഹു പറഞ്ഞ കച്ചവടമാണത്. യാ അയ്യുഹല്ലദീന ആമനൂ ഹല്ല ദുല്ലുകും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം. റബ്ബിന്റെ അടുക്കലുള്ള വലിയ വേദനയുള്ള ശിക്ഷയുണ്ട്. ആ ശിക്ഷയിൽ നിന്ന് നിന്നെ രക്ഷിക്കാവുന്ന ഒരു കച്ചവടം അത് അല്ലാഹു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്താണെന്നോ, തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും അംഫുസികും. അല്ലാഹുവിനെ കൊണ്ടും അല്ലാഹുവിന്റെ റസൂലിനെ കൊണ്ടും വിശ്വസിക്കേണ്ട രൂപത്തിൽ നീ അങ്ങ് വിശ്വസിക്കലാണ് ആദ്യം. രണ്ടാമത്തെ, നിന്റെ ശരീരം കൊണ്ടും നിന്റെ സമ്പത്ത് കൊണ്ടും ദീനിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലാണ്. ദീനിന്റെ മാർഗത്തിൽ നിന്റെ ശരീരം ഉപയോഗപ്പെടുത്തലാണ്. ദീനിന്റെ മാർഗത്തിൽ നിന്റെ സമ്പത്ത് ഉപയോഗപ്പെടുത്തലാണ്. ലാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഖൈറ് കേട്ടോ. ദുനിയാവിലെ കച്ചവടത്തേക്കാൾ വലിയ കച്ചവടം പരലോകത്ത് കത്തിജ്വരിക്കുന്ന തീകുണ്ടാരത്തിന് തൊട്ട് നിന്നെ രക്ഷിക്കുന്ന ഒരു കച്ചവടമുണ്ട്. മുസ്ലിമേ, നീ സുബഹിക്കുറങ്ങുന്ന സമയത്ത്, സുബഹി നിസ്കരിക്കാതെ വീട്ടിൽ കിടന്നുറങ്ങുന്ന സമയത്തോ, നീ പള്ളിയിൽ പോകാതെ ഉറങ്ങുന്ന സമയത്തോ, നീ നിന്റെ ദുനിയാവിന് വേണ്ടിയാണ് പ്രാമുഖ്യം കൊടുക്കുന്നത്, നിന്റെ ശരീരത്തിന്റെ ഇച്ഛകൾക്കാണ് നീ വഴിപ്പെടുന്നത്, ആ സമയത്ത് പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുന്നു, അസ്സലാത്തു ഖൈറും മിനന്നൗം, നിസ്കാരമാണ് ഉറക്കിനേക്കാൾ ഉത്തമം, ഉറക്കിനേക്കാൾ ഉത്തമം നിസ്കാരമാണ് എന്ന് പള്ളിയിലെ മുഅദ്ദിൻ വിളിച്ചു പറയുന്നു. അതങ്ങനെ കേൾക്കുന്നുണ്ട്, അല്ലെങ്കിൽ അലാരം വെച്ചിട്ടുണ്ട്, പക്ഷേ അലാരം ഓഫാക്കി ഉറങ്ങുകയാണ്. ഒന്നുകൂടി പുതപ്പ് ശരിയാക്കി മൂടി പുതച്ചു ഉറങ്ങുകയാണ്. നിസ്കാരത്തിലേക്ക് പോകാനുള്ള മനസ്സില്ലേ. ഈമാനിന്റെ കുറവാണ്. ഉമ്മമാരെ ആ സമയത്ത് എണീറ്റിട്ട് ആ നിസ്കാരപ്പായ വിരിച്ചിട്ട് നിസ്കരിക്കാൻ മനസ്സ് വരുന്നില്ലേ. മനസ്സിന്റെ ഉള്ളിൽ ഈമാൻ കുറവാണ്. ഈമാനുള്ള ആളുകൾക്ക് അത് മതിയാകും കേട്ടോ. പള്ളിയിൽ നിന്ന് ഹയ്യാല സ്വലാത്തി ഹയ്യാലൽ ഫലാ, വിജയത്തിലേക്ക് വരൂ, നിസ്കാരത്തിലേക്ക് വരുന്നു പള്ളിയിൽ നിന്ന് വിളിച്ചു പറയുമ്പോ, ഈമാനുള്ള ആളുകൾക്ക് വിജയത്തിന് വേണ്ടി പള്ളിയിലേക്ക് പോകുന്നു, അവർ നിസ്കാരത്തിന് സമയം കണ്ടെത്തുന്നു. അപ്പൊ ചില ആളുകൾക്ക് പരാതിയാണ് ഉറക്കിൽ നിന്ന് ചിലപ്പോ എണീക്കൂല, അറിയാതെ പോവുകയാണ്, അത് വെറുതെ അഭിനയിക്കുകയാണ്. റമദാൻ മാസത്തിൽ എത്ര ആളുകളാണ് സുബഹി നിസ്കാരത്തിന്റെ പള്ളിയിലുള്ളത്? മൂന്ന് സ്വഫും നാല് സ്വഫും സുബഹിക്ക് പള്ളിയില് റമദാൻ മാസത്തിൽ കാണുന്നില്ലേ. ഈ മനുഷ്യന്മാര് തന്നെയല്ലേ ശവ്വാല് മാസത്തിലും ഉറങ്ങുന്നത്, ദുൽഖാദ മാസത്തിലും ഉറങ്ങുന്നത്? ഇവര് തന്നെയല്ലേ? പക്ഷേ ശവ്വാല് മാസത്തിലും ദുൽഖാദ മാസത്തിലും ഇബ്ലീസിന്റെ വലയിലങ്ങ് പെട്ടുപോകും. ഉറങ്ങിക്കോ മോനെ, ഇനിയും സമയമുണ്ട്. അലൈക ലൈലും തവീൽ, ധാരാളം സമയം, ധാരാളം രാത്രി ഇനിയുമുണ്ട്, ഇന്ന് ഒന്നുകൂടി ഉറങ്ങിക്കോ എന്ന് ഇബ്ലീസ് പറയുമ്പോ നിന്റെ ശരീരം നിന്നോടെങ്ങനെ മന്ത്രിക്കുമ്പോ നീ അങ്ങ് ഉറങ്ങുന്നു. ഓ റമദാൻ മാസത്തിന് നീ അവിടെ ഉറങ്ങാൻ നിൽക്കുന്നില്ല, ബാങ്ക് വിളിക്കുന്ന സമയത്ത് പള്ളിയിലേക്ക് ഓടുന്നു. കാരണം റമദാൻ മാസത്തിൽ ഇബ്ലീസിനെ കെട്ടിയിടുന്ന മാസമാണ്, ഇബ്ലീസിന്റെ ഷെറു കുറയുന്ന മാസമാണ്, ഇബ്ലീസിന് തൊട്ട് മനുഷ്യന്മാർ ഓടിപ്പോകുന്ന മാസമാണ്. ആ ഒരു ഈമാനിന്റെ പവർ ഈ റമദാൻ മാസത്തിൽ സമ്പാദിക്കുന്ന മുസ്ലിം ആ ഈമാൻ ശവ്വാലിൽ അങ്ങോട്ട് തുടർത്തിക്കോ. മറ്റു 11 മാസത്തിലും ആ ഈമാൻ കൊണ്ടു നടന്നു. വിജയിക്കാൻ ധാരാളം മതിയാകും കേട്ടോ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ഓരോ വിഷയത്തിലും നമ്മൾ ബദരീങ്ങളുടെ മാതൃക പിൻപറ്റണം. അതിന് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തണം, നമ്മുടെ ശരീരം പാകപ്പെടുത്തണം. അപ്പോഴാണ് ആ സ്നേഹം പൂർണ്ണമാകുന്നത്, ആ ആത്മസമർപ്പണം നമുക്ക് പൂർണ്ണമാകുന്നത്. അതുകൊണ്ടാണ്, അതുകൊണ്ട് തന്നെ ഇബ്ലീസിന്റെ ഷെറിൽ പെടാതെ, ദുനിയാവിന്റെ ഷെറിൽ പെടാതെ ജീവിക്കാൻ നമ്മളെല്ലാവരും പരിശീലിക്കണം.
അതിനുള്ള ഒരു വലിയ അവസരമാണ് റമദാൻ മാസം. നോമ്പിനെ കുറിച്ച് അള്ളാഹു പറയുന്നു, നിങ്ങൾ കേട്ടിട്ടില്ലേ, നിങ്ങൾക്ക് നോമ്പ് വാജിബാക്കിയത്. നിങ്ങൾക്കും മാത്രമല്ല, മുൻഗാമികൾക്കെല്ലാം നോമ്പ് വാജിബുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലുള്ള ഇങ്ങോട്ടുള്ള പ്രവാചകന്മാർക്ക് നോമ്പ് വാജിബായിരുന്നു എന്ന് കിതാബുകളിൽ കാണാം. ആ നോമ്പ് നിങ്ങളെ പോലെ മുമ്പുള്ളവർക്കും വാജിബായിരുന്നു. ആ നോമ്പ് വാജിബാക്കിയത് എന്തിനാണെന്നോ, ഇഫ്താർ മീറ്റ് സംഘടിപ്പിക്കാനല്ല, ഒരു പെരുന്നാളിന്റെ മുമ്പ് ഒരു 30 ദിവസം ഒരുങ്ങാനല്ല. ശവ്വാൽ ഒന്നിന് ഒരു പെരുന്നാൾ വരും, അതിന്റെ മുമ്പുള്ള ഒരുക്കമാണ് 30 ദിവസം. അങ്ങനെയല്ല, അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. ഞാൻ പറയട്ടെ, അല്ലാഹു പറയുന്നു, ലഅല്ലകും തത്തഖൂൻ, നോമ്പ് വാജിബാക്കിയത് നിങ്ങൾ തഖ്വ ഉള്ളവരാകുവാൻ വേണ്ടിയാണ്, അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ്. റമദാനിന്റെ മുമ്പ്, റമദാനിന്റെ മുമ്പുള്ള മാസങ്ങളിൽ, റമദാനിന്റെ മുമ്പുള്ള അവസരങ്ങളിൽ അല്ലാഹുവിനെ സൂക്ഷിക്കാത്ത സമയങ്ങൾ നിനക്ക് വന്നുപോയിട്ടുണ്ടെങ്കിൽ, അവസരങ്ങൾ നിനക്ക് വന്നുപോയിട്ടുണ്ടെങ്കിൽ, മുസ്ലിമേ, റമദാനിൽ അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കാനുള്ള പ്രാക്ടീസ് ലഭിക്കുന്നില്ലേ, നിസ്കരിക്കാനുള്ള മനസ്സ് വരുന്നില്ലേ, ക്യാരം ബോർഡ് കളിക്കാൻ പോകുന്നില്ലല്ലോ, കള്ള് കുടിക്കാൻ സമയം കിട്ടുന്നില്ലല്ലോ, തോന്നിവാസത്തിന് സമയം കിട്ടുന്നില്ലല്ലോ. എന്നാൽ ആ ജീവിതം റമദാനിന് ശേഷമും നീ പകർത്തിയാലും, നീ പകർത്താൻ ശ്രമിച്ചാൽ നീ തഖ്വ ഉള്ളവനായി പോകും കേട്ടോ. തഖ്വ ഉള്ളവർക്കാണ് വിജയം, അവർക്കാണ് റബ്ബിന്റെ അടുക്കൽ വലിയ വിജയമുള്ളത്. വൽആഖിബത്തു ലിൽമുത്തഖീൻ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്കാണ് അന്തിമ വിജയം. അവസാനം വിജയിക്കുന്നത്, അന്തിമ വിജയമുള്ളത് മുത്തഖീങ്ങൾക്കാണ്. മുത്തഖീങ്ങളല്ലാത്തവർ വിജയിക്കൂല, പരാജയപ്പെട്ടു പോകും. നിങ്ങൾക്കറിയൂല, ഒരു വലിയ ആള് പണ്ഡിതനായതുകൊണ്ട് വിജയിക്കാൻ പോകുന്നില്ല. പണ്ഡിതൻ അവന്റെ ഇൽമ് അല്ലാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ അവൻ ശീലിക്കണം, അവൻ അതുപോലെ പ്രവർത്തിക്കണം, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കണം, എന്നാലേ പണ്ഡിതന് വിജയിക്കാനും കഴിയുള്ളൂ. പണ്ഡിതൻ പഠിച്ചത് തഖ്വ ഉണ്ടാകാന്, തഖ്വ ഇല്ലാതെ ഒരു പണ്ഡിതനും വിജയിക്കാൻ പോകുന്നില്ല. ഒരു പണക്കാരനും ക്യാഷ് കൊണ്ട് വിജയിക്കാൻ പോകുന്നില്ല. റബ്ബിന്റെ അടുക്കൽ പോയിട്ട്, റബ്ബേ, എന്റെ അടുത്ത് ഇത്ര ആസ്തി ഉണ്ടായിരുന്നു, എനിക്ക് ഇത്ര മുതലുണ്ടായിരുന്നു, ഇത്ര ഷോപ്പുകൾ ഉണ്ടായിരുന്നു, ഇത്ര എസ്റ്റേറ്റുകൾ ഉണ്ടായിരുന്നു, റബ്ബിനോട് പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ മുതലെല്ലാം ദുനിയാവിൽ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ നിനക്ക് നാളെ പരലോകത്ത് ഉപകാരപ്പെടും. അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഉപയോഗിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അങ്ങനെ ആരും വിജയിക്കാൻ പോകുന്നില്ല, തഖ്വ ഉള്ളവർ മാത്രമേ വിജയിക്കാൻ പോകുന്നുള്ളൂ. നോമ്പ് വാജിബാക്കിയത് അതുകൊണ്ടാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. 17 ദിവസം നമ്മോട് ഇവിടെ പറഞ്ഞു പോയി, ബാക്കി 12ോ 13ോ ദിവസം ബാക്കി വരുന്നുണ്ട്. അവസാനത്തെ 10 വല്ലാതെ മഹത്വമുള്ള 10 റഹ്മത്തിന്റെ 10. ഔവലുഹു റഹ്മത്തുൻ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ, ആദ്യത്തെ 10 റഹ്മത്തിന്റെ 10, പ്രത്യേകം റബ്ബ് കാരുണ്യം ചെയ്യുന്ന 10 ആദ്യത്തെ 10. ആ 10 ദിവസം ഇവിടെ പറഞ്ഞു പോയി നമ്മോട്. രണ്ടാമത്തെ മഗ്ഫിറത്തിന്റെ 10 7 ദിവസവും ഇവിടെ പറഞ്ഞു. 8ാമത്തെ ദിവസത്തിലാണ് നാം ഉള്ളത്. അല്ലാഹുവേ, നിന്റെ മഹദു ഫളു കൊണ്ട് നിന്റെ മഗ്ഫിറത്ത് ഞങ്ങൾക്ക് നൽകണം റഹ്മാനേ. പാവങ്ങളായ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ റബ്ബേ അറിഞ്ഞും അറിയാതെയും, റബ്ബേ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വളരെ കൃത്യമായി അറിയുന്ന നാഥാ, നീയല്ലാതെ ഞങ്ങൾക്ക് പൊറുക്കാനില്ല, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം റഹ്മാനേ. ഈ 10 ദിവസം മഗ്ഫിറത്തിന്റെ 10 റബ്ബിനോട് ചോദിച്ചോ, റബ്ബിനോട് ചോദിക്കണം. ഇമാം അങ്ങനെ ചൊല്ലിത്തന്നതിന് ശേഷം 3 പ്രാവശ്യം അല്ലാഹുമ്മ ഗ്ഫിർലിയ ദുനൂബി യാ റബ്ബല്ലാലമീൻ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ധാരാളം ഒഴിവുള്ള സമയം കണ്ടെത്തിയിട്ട് അല്ലാഹുമ്മ ഗ്ഫിർലിയ ദുനൂബി യാ റബ്ബല്ലാലമീൻ, റബ്ബെ എന്റെ ദോഷങ്ങൾ എനിക്ക് പൊറുക്കണേ, റബ്ബിനോട് നീ അങ്ങ് ദുആ ചെയ്തോ, മനസ്സ് പൊട്ടിപ്പറഞ്ഞോ,
റബ്ബ് സ്വീകരിക്കും കേട്ടോ. അവസാനത്തെ പത്തു ദിവസം അത് ഷോപ്പിംഗിന്റെ പത്താണെന്ന് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. അങ്ങനെ ഒരു ഷോപ്പിംഗിന്റെ പത്ത് അല്ലാഹു സംവിധാനിച്ചിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചത് ഇത്തഖിന്റെ പത്താണ്. അള്ളാഹുവിന്റെ അടിമകളെ കൂട്ടത്തിൽ നിന്ന് എത്രയോ ആളുകളെ കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുന്നു. എത്രയോ അടിമകളെ, ദോഷികളായ അടിമകളെ രാജാതിരാജനായ റബ്ബ് സുബ്ഹാനഹു വതആല റമദാനിലെ അവസാനത്തെ പത്തിന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോ മുസ്ലിമേ കിടന്നുറങ്ങി സമയം വേസ്റ്റാക്കല്ലേ, വെറുതെ സംസാരിച്ചിരുന്ന് ഗൈബത്തും നമീമത്തും പറഞ്ഞ് ഫിത്നയും ഫസാദും പറഞ്ഞ് തോന്നിവാസങ്ങൾ ചെയ്തു കൂട്ടി ഓരോ ക്ലബിലും ഷോപ്പിലും അങ്ങ് കയറിയിരുന്ന് ഓരോ നാല് മൂലയുള്ള ഓരോ ബോർഡ് കൊണ്ടുവച്ചിട്ട് കട്ട നീക്കുന്ന കളിയിലെ ചെറുപ്പക്കാരെ റമദാൻ മാസത്തിലും കണ്ടുപോകുന്നു. ഇന്നാലില്ല പല സമയത്തും യാത്ര ചെയ്തങ്ങനെ വരുമ്പോ റമദാനിൽ വൈകുന്നേര സമയത്ത് യാത്ര ചെയ്തു വരുമ്പോ നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാര് റമദാൻ മാസത്തിലും കട്ട കളിക്കുന്നത് കാണുമ്പോ എവിടെ പോയി മുത്തിന്റെ ഈമാൻ എവിടെ പോയി? മോനെ ഖുർആൻ ഒതുന്നില്ലെങ്കിൽ വേണ്ടാ, നീ ഒന്ന് പോയി ഉറങ്ങിക്കോ മോനെ, റബ്ബിനെ ധിക്കരിക്കല്ലേ. അല്ലാഹു സുബ്ഹാനഹു വതആൽ ഒരു സുവർണാവസരം നിന്റെ മുമ്പിൽ തുറന്നു വെച്ചിട്ട് അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാതെ നീ ദുനിയാവിന്റെ പിന്നാലെ, നിന്റെ ശൈത്വാന്റെ പിന്നാലെ കൂടിയാൽ, നിന്റെ ശരീരം പറയുന്നതിന്റെ പിന്നാലെ കൂടിയാൽ, ഹറാമിന്റെ പിന്നാലെ കൂടിയാൽ, മുസ്ലിമേ എപ്പോഴാണ് പിന്നെ നന്നാവാൻ സമയമുള്ളത്? അള്ളാഹു പ്രത്യേകം സംവിധാനിച്ച 29-30 ദിവസം അള്ളാഹു പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഉപയോഗിക്കേണ്ടയോ? ഈ റമദാൻ മാസത്തിലും എത്രയോ ചെറുപ്പക്കാരെ കണ്ടതുകൊണ്ട് വിഷമം പറഞ്ഞു പോയതാണ്. പല സ്ഥലത്ത് പല സമയത്തും ക്യാരംസ് കളിക്കുന്നത് കണ്ടുപോകുന്നു. ലോങ് ഭാഗത്താണെന്ന് ആരും തെറ്റിദ്ധരിക്കണതില്ല. പല സ്ഥലത്തും ഈ റമദാൻ മാസത്തിൽ യാത്ര പോയിട്ടുണ്ട്, പല സ്ഥലത്തും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ഹിദായത്ത് കൊടുക്കുമാറാകട്ടെ. റമദാനിന്റെ ഹുർമത്ത് വില വെച്ചു കൊടുക്കാൻ, റമദാനിന്റെ മഹത്വം അംഗീകരിക്കാനുള്ള ഒരു മനസ്സ് കൊടുത്ത് റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ അവസാനത്തെ പത്തു ദിവസം നീ ഇത്തഖിന്റെ പത്താണ് നരകത്തിൽ നിന്ന് അള്ളാഹു പ്രത്യേകം മോചിപ്പിക്കുന്നു. ആ മോചിപ്പിക്കുന്ന കൂട്ടത്തിൽ പാവങ്ങളായ നമ്മളെങ്ങാനും ആ നരകക്കാരെ ലിസ്റ്റിലുണ്ടെങ്കിൽ ഞങ്ങളെയും റബ്ബേ അല്ലെങ്കിൽ എന്നെ ഒന്ന് മാറ്റിത്തരണമെന്ന് അർദ്ധരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിച്ച് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുന്നവരുണ്ടോ? ദുആ ചെയ്യാൻ മനസ്സൊരുക്കുന്നവരുണ്ടോ? നിങ്ങൾക്ക് സന്തോഷമാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് കൂർക്കം വലിച്ച് നല്ല തണുപ്പുള്ള രാത്രിയാണ്, മഴ പെയ്യുകയാണ്, ഉറങ്ങാൻ എന്തോ ഒരു സുഖമാണ്. ആ സമയത്ത് രാത്രിയിൽ റബ്ബിനെ ആലോചിച്ചിട്ട് റബ്ബിന്റെ മുമ്പില് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് നിന്റെ കുറ്റം ഏറ്റു പറഞ്ഞിട്ട് നരകക്കാരൻ ലിസ്റ്റിലുണ്ടെങ്കിൽ മോചിപ്പിക്കാൻ പറഞ്ഞ ദുആ ചെയ്യാൻ മനസ്സു കാണിച്ചാൽ റമദാൻ മുതലാകും കേട്ടോ. അല്ല, പകൽ മുഴുവൻ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരമാക്കി തോന്നുന്ന സമയത്ത് നിസ്കരിക്കുന്നു അല്ലെങ്കിൽ നിസ്കരിക്കുന്നില്ല. രാത്രിയിൽ അങ്ങനെയുള്ള ക്ലബിലും മറ്റോടത്തും പോയിട്ട് അല്ലെങ്കിൽ ടി വിയുടെ സീരിയലിന്റെ മുന്നിൽ പോയിട്ട് അങ്ങനെ ജീവിക്കാനാണ് താല്പര്യമെങ്കിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ദുആ ഉണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് ദുആ ആമീൻ പറഞ്ഞ ഒരു ദുആ ഉണ്ട്. ഞാൻ പറയാറുണ്ട് ആ ദുആ, നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. റമദാൻ മാസം ഒരാൾക്ക് വന്നിട്ട് റമദാന് കൊണ്ട് അവൻ മുതലെടുപ്പ് നടത്താൻ കഴിയാത്തവൻ, റമദാനിനെ ഉപയോഗിക്കാത്തവൻ, റമദാനിനെ ബഹുമാനിക്കാത്തവൻ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അള്ളാഹു ദൂരയാക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങ് ദുആ ചെയ്തപ്പോ കാരുണ്യത്തിന്റെ പ്രവാചകൻ അമീൻ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുന്നു. എന്താണ് ദുആ?
റമദാൻ വന്നിട്ട് റമദാൻ വേണ്ടതുപോലെ ഉൾക്കൊള്ളാതെ റമദാനിനെ മൈൻഡ് ചെയ്യാതെ ജീവിച്ചു കളയുന്നവൻ, അവൻ അള്ളാഹുവിന്റെ റഹ്മത്തിന് തൊട്ടങ്ങ് അള്ളാഹു ദൂരയാക്കട്ടെ എന്ന് മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ദുആ ചെയ്യുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുന്നു. ദുആക്ക് ഇജാബത്ത് കിട്ടാൻ മറ്റു വല്ല കാരണങ്ങളും അന്വേഷിക്കണോ? ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. അതുകൊണ്ട് ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരെ, മുസ്ലിം ഉമ്മത്തിനോട് പറയുന്നു, ആദമിന്റെ ശരീരത്തോട് പറയുന്നു, നമുക്കെല്ലാവർക്കും അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവിക്കാൻ സമയം കണ്ടെത്തണം. അതിനുവേണ്ടി മാത്രമേ ജീവിക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് റമദാനിലെ ഈ ബാക്കിയുള്ള ദിവസങ്ങളിൽ വെറുതെ സംസാരിച്ച് സമയം കളഞ്ഞുകൂടാ, അങ്ങാടിയിൽ സമയം വെറുതെ ചെലവഴിച്ചുകൂടാ, ഷോപ്പിംഗിന്റെ പേര് പറഞ്ഞ് 10 ഷോപ്പിലും 15 ഷോപ്പിലും കയറി ഇറങ്ങുന്ന പെണ്ണുങ്ങളുണ്ട്. സ്ത്രീകളോട് ഞാനൊന്ന് പറയട്ടെ, കഴിവുള്ള ആളുകൾ 4000 ഡ്രസ്സ് വാങ്ങുന്നത് കണ്ട് എന്റെ കയ്യിൽ ഇല്ലാത്ത ക്യാഷ് മറ്റുള്ളവന്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആരുടെ ഭാഗത്തു നിന്നോ സ്വർണം കടം വാങ്ങിയിട്ട് പണയം വെച്ചിട്ട് നിന്റെ ദൂർത്തിന് വേണ്ടി 5000 ഡ്രസ്സ് വാങ്ങുന്ന ഉമ്മമാരുണ്ടോ? ആ ഒരു ഡ്രസ്സ് വാങ്ങാൻ 15 ഷോപ്പിൽ കയറുന്നവരുണ്ടോ? അള്ളാഹുവിനെ ഒന്ന് ഓർക്കണേ. അള്ളാഹു തന്ന നിയമത്തൊന്ന് മനസ്സിലാക്കണേ. നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്നത് മാത്രമേ കൊത്താൻ പാടുള്ളൂ. ഒരാൾക്ക് 100 രൂപ വരുമാനമുണ്ടെങ്കിൽ അയാൾ അതിനനുസരിച്ചുള്ള ചെലവഴിക്കാൻ പാടും. 100 രൂപ വരുമാനമാണ്, 200 രൂപ ചെലവാണ്, അയാൾ ധൂർത്തനാണ്. 1000 രൂപക്ക് വാങ്ങേണ്ട ഒരു സാധനം അത് അപ്പുറത്തെ ഷോപ്പിൽ പോയാൽ 5000 രൂപക്ക് കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട്, മുന്തിയ വില കൊടുത്ത് വാങ്ങിയാൽ വലിയ പവറുള്ളവരാകാമെന്ന് മനസ്സിലാക്കിയിട്ട്, 5000 സാധനം വാങ്ങാൻ പോകുന്ന മന്ദബുദ്ധികളായി പോകാൻ പാടില്ല. നല്ല സാധനം വാങ്ങണം. ഞാൻ എല്ലാവരോടും പറയുന്നു, നല്ല സാധനം വാങ്ങണം. നല്ല സാധനം നമുക്ക് അങ്ങാടി മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അതിനുവേണ്ടി ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയാൽ മതി. എല്ലാ ഷോപ്പിലും കയറിയിട്ട് ചില ചെറുപ്പക്കാരൊക്കെ ഒന്ന് പറയാറുണ്ട്, ഒരൊറ്റ സാധനം വാങ്ങൂല, എല്ലാ ഡ്രസ്സും വലിച്ച് താഴെടിപ്പിക്കും ചില പെണ്ണുങ്ങൾ, അവസാനം പിന്നെ വരാമെന്ന് പറഞ്ഞങ്ങോട്ട് പോകും. അങ്ങനെ സ്വീപ്പാക്കുന്ന പെണ്ണുങ്ങളുണ്ടാകും. ഇവിടെ വരുന്ന പെണ്ണുങ്ങളൊന്നും അങ്ങനെയായി പോകാൻ പാടില്ല. അള്ളാഹു നമുക്ക് ഹിദായത്ത് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തമുള്ള ജീവിതമാകണം. ഡ്രസ് വാങ്ങാൻ കഴിവിന്റെ പരമാവധി പുരുഷന്മാരെ പറഞ്ഞയക്കുക. അവർക്കും കണ്ണുണ്ടാകും, അവർക്കും കാണാം, അവർ വാങ്ങിക്കൊണ്ടുവരട്ടെ. അല്ലാതെ അവസാനത്തെ പത്തിൽ എല്ലാ അങ്ങാടിയിലും എല്ലാ ഷോപ്പിലും പെണ്ണുങ്ങളെ കൊണ്ട് നിറഞ്ഞിട്ട് ആണുങ്ങൾക്ക് അങ്ങാടിയിൽ ഇറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു പോകുന്നു. അത്യാവശ്യമുള്ള ആണുങ്ങൾ ഇല്ലാത്തവർ ചിലപ്പോൾ പോകേണ്ടി വരും. അതിന് ഞാൻ വിമർശിക്കുകയല്ല. അത്യാവശ്യമില്ലാത്തവർ തന്നെ വെറുതെ അനാവശ്യത്തിന് അങ്ങനെ പോകുന്നവരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പോയിട്ട് റമദാൻ പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ആയി പോകാൻ പാടില്ല. നല്ലതുപോലെ ശ്രദ്ധിക്കണം. അവസാനത്തെ പത്ത് അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വഅദ്ഖിൽനി ജന്നത യാ റബ്ബൽ ആലമീൻ. ധാരാളം അങ്ങ് ദുആ ചെയ്തോ. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന മാസമാണ്, അള്ളാഹു ആ കത്തുജ്വലിക്കുന്ന തീകുണ്ടാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന മാസമാണ്. ആ സമയത്ത് നീ ആ കാബനെ ചോദിച്ചോ, നീ റബ്ബിനോട് സ്വർഗത്തെ ചോദിച്ചോ. ബഹുമാനപ്പെട്ട റബ്ബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, റമദാനിന്റെ അവസാനത്തെ പത്തിൽ നല്ലത് അള്ളാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. റബ്ബനി മാപ്പ് കൊടുക്കുന്നവനാണ്, മാപ്പ് കൊടുക്കുന്നതിനെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് ഫഅഫു അന്നി, എനിക്കൊന്ന് മാപ്പ് ചെയ്യണേ. തെറ്റുപറ്റിപ്പോയവനാണ് ഞാൻ, ഞാൻ ജീവിതത്തിൽ വേണ്ടായ്മ വന്നുപോയവനാണ്, അരുതായ്മ ജീവിതത്തിൽ സംഭവിച്ചു പോയവനാണെന്ന് മനസ്സിലാക്കിയിട്ട് റബ്ബിന്റെ മുമ്പിൽ കണ്ണുഴിപ്പിച്ചിട്ട് അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി അവസാനത്തെ പത്തിൽ പറഞ്ഞോ. ഉമ്മ കയ്യിലൊരു തസ്ബീഹ് മാല പിടിച്ചു, അല്ലെങ്കിൽ കൗരക്ക കൗണ്ടർ പിടിച്ചിട്ടങ്ങ് ചൊല്ലിക്കോ, റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി ചൊല്ലിക്കോ. എന്നാൽ വിജയിക്കാൻ തഖ്വ ഉള്ളവരാകാൻ അല്ലാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ച ഈ മാസത്തെ നമുക്ക് മുതലെടുക്കാൻ കഴിയും. അടുത്ത റമദാനിൽ ഉണ്ടല്ലോ, ആരുണ്ടാകും നമുക്ക് പറയാൻ കഴിയൂല.
ഇന്നല്ലേ ഒരു ഉസ്താദ് മരണപ്പെട്ടു പോയത് വാർത്ത നമ്മൾ കേട്ടത്, മരണം പെട്ടെന്ന് വരികയാണ്. റബ്ബേ ആ ഹസനയുടെ ഖബർ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ, ദോഷങ്ങളെ നീ പുറത്തു കൊടുക്കണം റഹ്മാനെ. റബ്ബെ നിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ സ്വീകരിക്കുന്ന റൂഹാക്കി മാറ്റിക്കൊടുക്കണം റഹ്മാനെ. റബ്ബെ പാവങ്ങളായ ഞങ്ങളെ ഈമാനി സലാമത്താക്കണം അല്ലാ. മരണം പെട്ടെന്ന് വരികയാണ്, ആർക്കും ഡേറ്റ് തരുന്നില്ല. നാളെ നീ ജീവിക്കാനുണ്ടാകും, നാളെ നോമ്പു തുറക്ക് അല്ലെങ്കിൽ ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമെന്ന് ഗ്യാരണ്ടിയുള്ളവർ ആരാണ് ഈ കൂട്ടത്തിലുള്ളത്? ആർക്കാണ് ധൈര്യമുള്ളത്? ഇരുന്ന സ്ഥലത്ത് നിന്ന് എണീക്കാൻ കഴിവുള്ളവർ ആരാണ്? എനിക്ക് പറയാനൊക്കുമോ ഞാൻ ഈ പ്രസംഗം പൂർത്തിയാക്കുമെന്ന്? നിങ്ങൾക്ക് പറയാൻ കഴിയുമോ നിങ്ങൾ ഈ മജ്ലിസ് കഴിഞ്ഞ് ഇവിടുന്ന് പിരിഞ്ഞു പോകുമെന്ന്? അല്ലാഹു ഗ്യാരണ്ടി തന്നിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല കണക്കാക്കിയ ഒരു സമയമുണ്ട്, ആ സമയത്തിന് അപ്പുറത്തേക്ക് ഒരു സെക്കൻഡ് പോലും അസ്റായിൽ അലൈഹിസ്സലാം നമ്മെ ബാക്കി വെക്കൂല. അതുകൊണ്ട് നമ്മുടെ ജീവിതം പൂർണ്ണമായി അള്ളാഹുവിന്റെ പൊരുത്തത്തിലുള്ള ജീവിതമാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് റമദാൻ മാസത്തിലും റമദാനിന് ശേഷവും നമ്മുടെ ജീവിതം നമ്മൾ പാകപ്പെടുത്തണം. അള്ളാഹു ഇതുപോലെയുള്ള മജ്ലിസുകൾ അതിനൊരു കാരണമാക്കി തരുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന ആളുകളെ കൂട്ടത്തിൽപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കും ആറാകട്ടെ. സാമ്പത്തിക രംഗം നമ്മൾ നന്നായി ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരാളുടെ സമ്പത്ത് കൊണ്ട് നമ്മൾ ആരും കളിക്കാൻ പാടില്ല. ഞാൻ പറയുന്നു, മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ക്യാഷ് സമ്പാദിച്ചിട്ട് നീ നിന്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്താൽ നിന്റെ മക്കളെ വയറ്റില് ഹറാമാണ്, നിന്റെ വയറ്റില് ഹറാമാണ്. മോനെ നിസ്കാരം സ്വീകരിക്കൂല, നിസ്കാരം സ്വീകരിക്കാൻ പ്രയാസമായി പോകും കേട്ടോ. തന്നിട്ട് വളർന്ന നിന്റെ ഓരോ ശരീരത്തിലും മാംസവും മജ്ജയും രക്തവുമെല്ലാം നാറാണ് ഏറ്റവും ബന്ധപ്പെടുത്തത്. കത്തുജ്വലിക്കുന്ന തീകുണ്ടാരമാണ് റബ്ബ് ശത്രുക്കൾക്ക് ധിക്കാരികൾക്ക് തയ്യാറാക്കി വെച്ച നരകമാണ് ആ ശരീരത്തോട് ഏറ്റവും ബന്ധപ്പെട്ടതെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് നമ്മൾ ആരും ഹറാമായ മാർഗത്തിലൂടെ ഒരു ക്യാഷ് പോലും സമ്പാദിക്കാൻ പാടില്ല, ഹറാം തിന്നാൻ പാടില്ല. കഴിവിന്റെ പരമാവധി സൂക്ഷിച്ചു ജീവിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അവസാനിപ്പിക്കുകയാണ്, ഇനി ദുആ ചെയ്യണം. അസ്മാൽ ബദർ ചൊല്ലാനുണ്ട്, ദിക്കർ ചൊല്ലാനുണ്ട്. രാത്രി അല്ലാഹു സുബ്ഹാനഹു വതആല വലിയ മഹത്വം കൊടുത്തതാണ്. ഇന്നലക്ക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ലയാലി ശഹരി റമദാന ഇഖാബൻ തുഅതിഖുഹാ ബിഅഫ്വിക. നിങ്ങൾക്ക് കാണാതെ പഠിച്ചിട്ടുണ്ടാവും ഇപ്പൊ ആ ദുആ. നമ്മുടെ പള്ളിയിലെ ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുന്നു, റബ്ബേ റമദാനിലെ ഓരോ രാത്രിയിലും എത്രയോ ആളുകളെ നീ ആ കത്തിജ്വലിക്കുന്ന തീ കൊണ്ടാരത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്, നാറിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെയും നീ മോചിപ്പിക്കണം അല്ലാ എന്ന് പറയുന്ന ദുആ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഇതൊരു രാത്രിയാണ്, 11:30 ദുആ ചെയ്യുമ്പോൾ 12 12:30 ചിലപ്പോ ആ സമയത്ത് മനസ്സുറപ്പിച്ച് റബ്ബിനോട് മനസ്സ് തുറന്നങ്ങ് ദുആ ചെയ്തോ, അള്ളാഹുവിലേക്ക് നിന്റെ മനസ്സ് തിരിച്ചിട്ട് ദുആ ചെയ്തോ, ദുനിയാവിന്റെ ശ്രദ്ധകൾ മാറ്റിവെച്ചോ, അള്ളാഹു സ്വീകരിക്കാൻ ചിലപ്പോ ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി റബ്ബ് സ്വീകരിക്കാൻ. ഇന്നമായ തഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തഖ്വ ഉള്ള ആളുകളിൽ നിന്ന് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് മനസ്സിൽ തഖ്വ വെച്ചിട്ട് നമുക്ക് ദിക്റു ചൊല്ലണം, ദുആ ചെയ്യണം, സ്വലാത്ത് ചൊല്ലണം, ഇസ്മാൽ ബദർ ചൊല്ലണം. ബദരീങ്ങളെ ബറക്കത്തുകൊണ്ട് നമുക്കെല്ലാം കരസ്ഥമാക്കണം. എല്ലാ പ്രയാസത്തിനും അല്ലാഹു സുബ്ഹാനഹു വതആല പരിഹാരം കാണിച്ചു തരും. അള്ളാഹുവാണ് പരിഹാരം തരുന്നവൻ, അത് മറ്റൊരാൾക്കും സാധ്യമല്ല. ഡോക്ടർക്ക് മരുന്ന് കൊടുക്കാൻ പറ്റും, സുഖമാക്കാൻ ഡോക്ടർക്ക് കഴിയൂല, തങ്ങൾക്ക് കഴിയൂല, മോലിയേക്ക് കഴിയൂല. സുഖപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്, സമാധാനം കൊടുക്കുന്നവൻ അള്ളാഹുവാണ്. അതിനെല്ലാം ഓരോ കാരണങ്ങൾ അള്ളാഹു വെച്ചിട്ടുണ്ടാകും. അതിന് ഹലാലായ കാരണങ്ങൾ മാത്രം നമ്മൾ തേടാൻ പാടുള്ളൂ. ഇസ്ലാം ഹറാമാക്കിയ മാർഗങ്ങൾ അന്വേഷിച്ചു പോകാൻ പാടില്ല. ഇസ്ലാം ഹറാമാക്കിയ മാർഗങ്ങൾ അല്ലേ, ജ്യോതിഷന്മാരുടെ അടുത്തൊക്കെ പോകുക ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി, അല്ലെങ്കിൽ
മറ്റു ഇസ്ലാം ഹറാമാക്കിയ മാർഗങ്ങളിലൂടെ നമ്മുടെ ഓരോ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കൽ, അതിന് പരിഹാരം കാണൽ. പരിഹാരം കിട്ടിയാലും ഇല്ലെങ്കിലും ഹറാമാണ് ഉമ്മ, കിട്ടിയാലും ഇല്ലെങ്കിലും ഹറാമാണ് ഉപ്പ. പറ്റൂല. അല്ലാഹു സുബ്ഹാനഹു വതആല ദുനിയാവിൽ പ്രയാസം വെച്ചിട്ടുണ്ട്, സുഖം വെച്ചിട്ടുണ്ട്. ഇന്നമഅൽ ഉസ്രി യുസ്ര, ഒരു പ്രയാസത്തിന്റെ അപ്പുറം ഒരു സുഖം വരും. സയജഅലുല്ലാഹു ബഅദ ഉസ്രി യുസ്ര, ഒരു പ്രയാസം വന്നാൽ അപ്പുറം അല്ലാഹു ഒരു സുഖം തരും. അത് ദുനിയാവ് അങ്ങനെയാണ് സംവിധാനിച്ചത്. എല്ലാ സമയത്തും എല്ലാവർക്കും സുഖം അങ്ങനെ ദുനിയാവിൽ ഉണ്ടാവുകയില്ല. എല്ലാ സമയത്തും എല്ലാവർക്കും പ്രയാസം അങ്ങനെയും ഉണ്ടാവുകയില്ല. ചില ഉമ്മമാരൊക്കെ ഒന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ ഉപ്പമാരും ഒന്ന് പറയാറുണ്ട്, ഞാൻ ഇത്ര വയസ്സായിട്ട് ഇതുവരെ സുഖം അനുഭവിച്ചിട്ടില്ല. റബ്ബിനെ നിഅമത്തിനെ മൊത്തം ധിക്കരിക്കുന്ന ഒരു വാക്കാണത്. ഇന്നേ വരെ ഞാൻ എന്താണ് സുഖം എന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഈ റമദാനും വന്നിട്ട് ഒരു ഉമ്മ പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറഞ്ഞു പോകാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വതആല തന്ന സുഖം ആർക്കാണ് കണക്കാക്കാൻ കഴിയുക? നിനക്ക് റബ്ബ് കണ്ണു തന്നിട്ടില്ലേ? അല്ലാഹു നിനക്ക് നല്ല ആരോഗ്യം തന്നിട്ടില്ലേ? നിനക്ക് ക്യാൻസർ തന്നിട്ടുണ്ടോ? നിനക്ക് ട്യൂമർ തന്നിട്ടുണ്ടോ? ശരീരത്തിന്റെ ആരോഗ്യമില്ലാത്ത ആളുകളെ കാണണം, അപ്പോഴേ റബ്ബ് തന്ന സുഖം മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഒരു ദുനിയാവിന്റെ പ്രയാസം വരുമ്പോ, സാമ്പത്തികമായ ഞെരുക്കം വരുന്ന സമയത്ത് റബ്ബിന്റെ നിയമത്തിന് അപ്പാട് ധിക്കരിച്ചിട്ട് എനിക്ക് എന്നെന്താ റബ്ബ് ഇങ്ങനെയാക്കുന്നത്, ഞാൻ സുഖം മനസ്സിലാക്കിയിട്ടില്ല, ആ സുഖം കിട്ടിയിട്ടില്ല, ഞാനൊന്നും സുഖമില്ല, സൗകര്യമില്ല എന്ന് പരാതി പറഞ്ഞാൽ അത് വലിയ നന്ദികേടാണ്, വലിയ നന്ദികേടാണ്. അതുകൊണ്ട് പറഞ്ഞു പോകാൻ പാടില്ല. ഉമ്മമാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. നാം നമ്മുടെ മുകൾ ഭാഗത്തേക്ക് നോക്കാൻ പാടില്ല, താഴ്ഭാഗത്തേക്ക് നോക്കിയാൽ മതി. നമ്മുടെ മുകൾ ഭാഗത്തേക്ക് അവനത്ര കിട്ടിയില്ലേ, അവനിത്ര കിട്ടിയില്ലേ, ഇവനിത്ര കിട്ടിയില്ലേ, എനിക്കതുപോലെ ഇല്ലല്ലോ, അങ്ങനെ നോക്കണ്ട. നിന്റെ താഴോട്ട് നോക്ക്, അവൻ അത്രയല്ലേ കിട്ടിയുള്ളൂ, എനിക്ക് റബ്ബ് ഇത്ര തന്നില്ലേ, അങ്ങനെ ചിന്തിക്ക്. അപ്പോഴേ റബ്ബിന്റെ നിയമത്ത് മനസ്സിലാവുകയുള്ളൂ. കണ്ണു കാണാത്ത ഒരാൾ പോകുമ്പോ എനിക്ക് റബ്ബ് രണ്ട് കണ്ണ് തന്നതുകൊണ്ട് ആരുടെയും സഹായമില്ലാതെ അവിടെ അങ്ങോട്ട് പോകാൻ കഴിയുമല്ലോ. ചിന്തിക്കാനും റബ്ബിന്റെ നിയമത്തിനെ കുറിച്ച് മനസ്സിലാക്കണം. കാതില്ലാത്ത മനുഷ്യൻ എത്ര പ്രയാസപ്പെടുന്നു, സംസാരിക്കാൻ കഴിയാത്തവൻ എത്ര പ്രയാസപ്പെടുന്നു, കാലിന് സ്വാധീനമില്ലാത്തവൻ. നിങ്ങൾക്കറിയൂലേ ഒരു അന്തു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ നിങ്ങൾ കേട്ടിട്ടില്ലേ? അന്തു പൊയ്യത്തു പോയിൽ എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ചെറുപ്പക്കാരനാണ്. 18-ാമത്തെ വയസ്സിൽ തെങ്ങിൽ നിന്ന് വീണിട്ട് അരക്ക് താഴെ സ്വാധീനം നഷ്ടപ്പെട്ടു പോയ ഒരു ചെറുപ്പക്കാരൻ ഇപ്പൊ 35 വയസ്സ് കഴിഞ്ഞ് കിടന്ന കടപ്പിലാണ്. പക്ഷെ തോന്നിവാസത്തിന് സമയം കാണുന്നില്ല. എല്ലാ സമയത്തും ദീനിന്റെ പ്രബോധനമാണ്. ഓൺലൈൻ വഴി ഉസ്താദുമാരുടെ പ്രസംഗവും അതുപോലെ ഓരോ ദീനിന്റെ പരിപാടികളും അതിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ഹൊസങ്കടയിൽ നിന്ന് അങ്ങ് ഉള്ളിലേക്ക് പോയാൽ പൊയ്യത്ത് പയ്യൽ എന്ന ഒരു സ്ഥലമെത്തും. ആ സ്ഥലത്ത് ഒരു വീട്ടിൽ അന്തു എന്നു പേരുള്ള ഒരു 35-വയസ്സുകാരനായ ചെറുപ്പക്കാരനെ കാണാം. 10-18 വർഷത്തോളമായി കിടന്ന കടപ്പിലാണ്. എന്താണ് പ്രയാസമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഭാര്യയില്ല, മക്കളില്ല, പ്രായമില്ല, പ്രായമുള്ള ഉമ്മയും ഉപ്പയുമാണ്. ആ സഹോദരന്റെ ജീവിതം എങ്ങനെയാണ് നിങ്ങൾക്കറിയൂലേ. അല്ലാഹു നല്ല ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. ബദരിയാ മജ്ലിസിന്റെ പ്രചരണം നന്നാക്കി നടത്തിയ ഒരു ചെറുപ്പക്കാരനാണ്. അല്ലാഹു ബറക്കത്ത് ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അറിയാത്ത ആളുകൾക്ക് ഈ മജ്ലിസിനെ കുറിച്ച് ധാരാളം പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെയുള്ള എത്രയോ നല്ല മജ്ലിസുകളെ കുറിച്ച് എല്ലാവിധ പ്രചരണവും നടത്തുന്ന ഒരു നല്ലൊരു ചെറുപ്പക്കാരനാണ്. അതുപോലെ ജീവിക്കാൻ പഠിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ പോയൊന്ന് കാണണം നിങ്ങൾ അന്തുവിനെ, അന്തുവിന്റെ ജീവിതം മനസ്സിലാക്കാൻ. എന്നെ അല്ലാഹു ഇങ്ങനെയാക്കിയല്ലോ എന്നുള്ള ഒരു പരാതി പറഞ്ഞു കേട്ട് ഞാൻ പല പ്രാവശ്യം പോയി കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പോലും എന്നെ എന്താ റബ്ബി ഇങ്ങനെയാക്കിയത്, എന്നെ മാത്രം എന്താ ഇങ്ങനെയാക്കിയത്, ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. അൽഹംദുലില്ല, നല്ല സന്തോഷം എല്ലാ സമയത്തും ആ മുഖത്ത്. അല്ലാഹു അതുപോലെയുള്ള ഈമാൻ നമ്മുടെ ചെറുപ്പക്കാർക്ക് അല്ലാഹു ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് അല്ലാഹു നിയമത്തിന് നമ്മൾ മനസ്സിലാക്കണം.
വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു നിങ്ങൾ ചോദിച്ചതെല്ലാം റബ്ബ് നിങ്ങൾക്ക് തന്നു വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹാ റബ്ബിന്റെ നിഅമത്ത് എണ്ണാൻ തുടങ്ങിയാൽ തിട്ടപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധ്യമല്ല പക്ഷേ ഇന്നൽ ഇൻസാന ലളലൂമുൻ കഫാർ മനുഷ്യവർഗം അത് നന്ദി കെട്ടവരാണ് മനുഷ്യവർഗം മനസ്സിലായ മനുഷ്യവർഗത്തിന്റെ പ്രകൃതി അങ്ങനെയാണ് അവർ നന്ദി കെട്ടവരായിരിക്കും അക്രമകാരികളായിരിക്കും നന്ദിയുള്ളവർ കുറവായിരിക്കും വഖലീലും മിൻ ഇബാദിയ ശക്കൂർ എന്ന് കാണാം എന്റെ അടിമകളുടെ കൂട്ടത്തിൽ നന്ദിയുള്ള ആളുകൾ വരെ കുറവ് മാത്രമാണ് അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹുവിന്റെ ശാക്കിര്യങ്ങളായ അടിമകളെ കൂട്ടത്തിൽ പൊടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റമദാൻ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്താൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് മജ്ലിസിലേക്ക് കടന്ന് ദുആ ചെയ്തു വരിയാം അതിന് മുമ്പ് ഒരു വിഷയം ഓർമ്മപ്പെടുത്തുന്നു ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സദസ് സ്ത്രീകൾ പിന്നിലുണ്ട് അത് നമ്മുടെ സ്ഥലമല്ല കഴിഞ്ഞ മാസം ബദരിയ മജ്ലിസിൽ ഒരു കവർ വിതരണം ചെയ്തിരുന്നു സ്ഥലം വാങ്ങാൻ വേണ്ടി അൽഹംദുലില്ലാ നല്ല ഒരു സ്ഥലം കണ്ടുവച്ചിട്ടുണ്ട് ഒരു കോടിക്ക് മേലെ രൂപ ചെലവ് വരും അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിഞ്ഞതുപോലെയുള്ള ഹെൽപ്പുകൾ ചെയ്യണം റമദാൻ മാസത്തിൽ നിങ്ങൾ മനസ്സിൽ കരുതണം അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എനിക്ക് വേണ്ടയല്ല ഇതുപോലെയുള്ള അസ്മാഉൽ ബദർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന ഒരു മജ്ലിസും ദീനിന്റെ സ്ഥാപനങ്ങളും കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ് നമുക്ക് ബദരിയ മജ്ലിസിലേക്ക് കടക്കാം വആഖിറു ദുആനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു